നഗരസഭയിലെ സമര കോലാഹലങ്ങൾക്കിടയിലും വള്ളക്കടവ് ജയശ്രീയുടെ കണ്ണുനീരിന് വിരാമമായി. ഒരു വീടിന് വേണ്ടി 6 വർഷമായി ഓഫീസുകൾ കയറി ഇറങ്ങിയ 51 വയസ്സുകാരിയായ ജയശ്രീക്ക് ഒടുവിൽ വീടൊരുങ്ങുകയാണ്. ജയശ്രീയുടെ ദുരവസ്ഥ ഒരു മാധ്യമം ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് മേയർ ഇടപെട്ടാണ് ജയശ്രീക്ക് കല്ലടി മുഖത്ത് നഗരസഭയുടെ ഫ്ളാറ്റ് അനുവദിച്ചത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം തനിക്കിതുവരെ സ്വന്തമായി വീട് ലഭിച്ചില്ലെന്നായിരുന്നു ജയശ്രീയുടെ പരാതി. പ്രസവത്തിൽ അമ്മയും 14-ാം വയസ്സിൽ ജയശ്രീയുടെ അച്ഛനും മരിച്ചു. തുടർന്ന് അമ്മൂമ്മയോടൊപ്പമായിരുന്നു താമസം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അമ്മൂമ്മയും മരിച്ചതോടെ ജയശ്രീ ഒറ്റയ്ക്കായി. ബന്ധുവീടുകളിൽ ജയശ്രീ മാറി മാറി താമസിച്ചു. ബന്ധുക്കൾക്ക് ബാധ്യതയായതുകൊണ്ട് 8-ാം ക്ലാസ്സിൽ പഠനവും നിർത്തി. നിലവിൽ ശ്രീകാര്യത്ത് ഒരു വീട്ടിൽ വൃദ്ധയെ പരിപാലിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. താമസിക്കാൻ വേറെ വീടില്ലാത്തതുകൊണ്ട് ആ വീട്ടിൽ തന്നെയാണ് ജയശ്രീ താമസിക്കുന്നത്. 2016-ലാണ് ലൈഫ് പദ്ധതിയിൽ വീടിനാദ്യമായി അപേക്ഷിച്ചത്. സെക്രട്ടേറിയറ്റിൽ നടത്തിയ അന്വേഷണത്തിലാണ് ബന്ധുക്കൾ ആരുമില്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്നവർക്ക് നഗരപരിധിയിൽ വീടിന് പകരം ഫ്ളാറ്റാണ് നൽകുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. തുടർന്ന് നഗരസഭയിൽ അപേക്ഷ നൽകുകയായിരുന്നു. നഗരസഭയിലെ മേയർ രാജിവെക്കണമെന്ന സമര കോലാഹലത്തിനിടയിൽ വീട് കിട്ടിയതിൽ സന്തോഷിക്കുകയാണ് ജയശ്രീയും അത് നൽകിയ മേയർ ആര്യരാജേന്ദ്രനും. അടുത്തയാഴ്ച ജയശ്രീക്ക് വീടിൻ്റെ താക്കോൽ കൈമാറും. പുറത്ത് സമരപരമ്പര അരങ്ങേറുമ്പോഴും മേയർ നഗരസഭയ്ക്കകത്ത് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും മീറ്റിംഗ് കൂടുന്നതിൻ്റെ തിരക്കിലുമായിരുന്നു. പ്രതിഷേധം കൊടുമ്പിരി കൊള്ളുന്ന പശ്ചാത്തലത്തിൽ പുറത്തെ പരിപാടികൾ തൽക്കാലം മേയർ മാറ്റിവെച്ചു. മേയറുടെ അധ്യക്ഷതയിൽ വിവിധ പദ്ധതികളുടെ അവലോകനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. തന്നെ കാണാനെത്തിയവരെല്ലാം മേയർ കാണുകയും ചെയ്തു. ഫയലുകളിലെല്ലാം ഒപ്പിട്ട ശേഷമാണ് മേയർ മടങ്ങിയത്. മേയറോടൊപ്പം കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും പിന്തുണയുമായി ഉണ്ടായിരുന്നു. പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തിക്കൂ, എന്നാൽ വിവിധ ആവശ്യങ്ങൾക്കായി നഗരസഭയിൽ വരുന്നവരെ തടയുന്നത് നിർഭാഗ്യകരമാണ്. പ്രതീക്ഷയോടെ നഗരസഭയിൽ എത്തുന്നവരെ ആക്രമിച്ചും ഭയപ്പെടുത്തിയും ഓടിക്കുന്നത് മനുഷ്യത്വരഹിതമാണ്. മേയറുടെ പേരിൽ പ്രചരിച്ച കത്ത് തൻ്റേതല്ലെന്ന് വ്യക്തമാക്കിയിട്ടും അക്രമവും ബഹളവും ചില കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തുടരുന്നത് രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമാണ്. സമരം ചെയ്യാനുള്ള അവകാശങ്ങൾ പ്രതിപക്ഷത്തിനുണ്ട്. എന്നാൽ സമരത്തിൻ്റെ പേരിൽ ഭരണപക്ഷ കൗൺസിലർമാരെ മർദ്ദിക്കുന്നത് ശരിയല്ല. പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോൾ മേയർ രാജിവെക്കാൻ ഒക്കുമോ? ആര്യരാജേന്ദ്രനെ മേയറാക്കിയത് CPM എന്ന വലിയ പ്രസ്ഥാനമാണ്. പാർട്ടി നൽകിയ ചുമതലയാണ് അവർ നിർവഹിക്കുന്നത്.